നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് ഗിയർ ട്രെയിൻസ് എന്ന സബ്ജക്റ്റാണ്. അപ്പോൾ ഗിയർ ട്രെയിൻസ് എത്ര ടൈപ്പ് ഉണ്ട്, അപ്പോൾ ഗിയർ ട്രെയിൻസ് എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, എന്തിനാണ് വർക്ക് ചെയ്യുന്നത്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള ഒരു എക്സ്പ്ലനേഷനാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്കിതിനകത്തിൽ നമുക്കറിയാം ഗിയർ എന്താണെന്ന് നമുക്കറിയാം. ഇതൊരു ഗിയറാണ്. അപ്പം ആദ്യം നമ്മൾ ഗിയർ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഗിയർ എന്ന് പറയുന്നതിൽ കുറച്ച് പല്ലുകൾ നമുക്ക് കാണുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പല്ലുകളുള്ള ഒരു ചക്രമാണ്, ഒരു വീലാണ് നമ്മൾ ഗിയർ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു മലയാളത്തിൽ നമ്മൾ പൽചക്രം എന്ന് പറയും. അപ്പോൾ ഈ ഒരു ഗിയർ നമ്മൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? നമ്മൾ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഒരു ഷാഫ്റ്റിൽ നിന്ന്, ഇപ്പോൾ ഇവിടെ ഒരു ഷാഫ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഒരു ഷാഫ്റ്റിൽ നിന്നും അടുത്തൊരു ഷാഫ്റ്റിലേക്ക്, അതായത് അടുത്തൊരു ഷാഫ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ ഇതിലേക്ക് നമ്മൾ പവർ ട്രാൻസ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗിയറുകൾ സാധാരണയായിട്ട് ഉപയോഗിക്കുന്നത്. അതായത് ഒരു ഷാഫ്റ്റിൽ നിന്നും അടുത്തൊരു ഷാഫ്റ്റിലേക്കുള്ള പവർ ട്രാൻസ്മിഷൻ, അതിനാണ് നമ്മൾ ഗിയർ ഉപയോഗിക്കുന്നത്. ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പല്ലുള്ള ഒരു വീലാണ്. അപ്പോൾ നമുക്ക് നോക്കാം, അപ്പോൾ എന്താണ് ഗിയർ ട്രെയിൻ? അപ്പോൾ ഗിയർ ട്രെയിൻ എന്ന് പറയുന്നത് ഈ രണ്ട് ഗിയറുകൾ രണ്ടോ അതിലധികമോ ഗിയറുകൾ തമ്മിലുള്ളൊരു കോമ്പിനേഷൻ. അപ്പോൾ ഈ ഒരു കോമ്പിനേഷനാണ് നമ്മൾ ഗിയർ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ സാധാരണയായിട്ട് നമ്മൾ ഡ്രൈവ് ലൈൻ കമ്പോണൻറ്റ്സ്, അതുപോലെ ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻസ്, ഓട്ടോമൊബൈൽസ്, അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് ഫീൽഡുകളിൽ നമ്മൾ ഗിയർ ട്രെയിൻസ് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഗിയർ ട്രെയിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടോ അതിലധികമോ ഗിയറുകൾ തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ, പവർ ട്രാൻസ്മിറ്റ് ചെയ്യാനായിട്ട് ഒരു ഷാഫ്റ്റിൽ നിന്ന് മറ്റൊരു ഷാഫ്റ്റിലേക്ക് രണ്ടോ അതിലധികമോ ഗിയറുകൾ ഉപയോഗിച്ച് പവർ ട്രാൻസ്മിറ്റ് ചെയ്യുന്ന ഒരു സിസ്റ്റത്തിനെയാണ് നമ്മൾ ഗിയർ ട്രെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഗിയർ ട്രെയിൻ സാധാരണയായിട്ട് നമ്മൾ ഇപ്പം ഞാൻ ഇവിടെ രണ്ട് ഫിഗർ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഫിഗറിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് ഈ രണ്ട് ഗിയറുകൾ തമ്മിലുള്ള രണ്ട് ഷാഫ്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുക, രണ്ട് ഗിയറുകളിൽ. അപ്പോൾ ഈ രണ്ട് ഗിയറുകളിലെ ഷാഫ്റ്റുകൾ തമ്മിലുള്ള പൊസിഷൻ, അതേപോലെ തന്നെ ഈ ഒരു ഗിയറിൻ്റെ സ്പീഡും തമ്മിലുള്ള റേഷ്യോ, ഇതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഒരു ഗിയർ ട്രെയിൻ വർക്ക് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഞാൻ ഒരു ഫിഗർ വരച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് നമുക്ക് ഗിയർ ട്രെയിൻ ഏതൊക്കെ ടൈപ്പ് ഉണ്ടെന്നുള്ളത് നോക്കാം. ഗിയർ ട്രെയിൻ സാധാരണയായിട്ട് 4 ടൈപ്പ് ഗിയർ ട്രെയിനാണ് സാധാരണയായിട്ടുള്ളത്. അതിൽ ഒന്നാമത്തേന്ന് പറയുന്നത് സിമ്പിൾ ഗിയർ ട്രെയിനാണ്. സിമ്പിൾ ഗിയർ ട്രെയിൻ ഒന്നാമത്തേത്. രണ്ടാമത്തേത് കോമ്പൗണ്ട് ഗിയർ ട്രെയിൻ. മൂന്നാമത്തേത് റിവേർട്ടഡ് ഗിയർ ട്രെയിൻ. നാലാമത്തേത് എപ്പിസൈക്ലിക് ഗിയർ ട്രെയിൻ. അപ്പോൾ ഈ എപ്പിസൈക്ലിക് ഗിയർ ട്രെയിൻ നമ്മൾ കേട്ടിട്ടുണ്ട്. നമ്മൾ പ്ലാനറ്ററി ഗിയർ സിസ്റ്റം, അതേപോലെ തന്നെ റിഡക്ഷൻ ഗിയർ സിസ്റ്റം, ഇതെല്ലാം എപ്പിസൈക്ലിക് ഗിയർ ട്രെയിനാണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഈ 4 കൂടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ ഏകദേശം 1.5 മണിക്കൂർ വേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നത്തെ സബ്ജക്റ്റിൽ നമ്മൾ പാർട്ട് 1 ആയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ പാർട്ട് 1 നമ്മൾ സിമ്പിൾ ഗിയർ ട്രെയിനെ കുറിച്ച് നോക്കാം. അപ്പോൾ നമ്മൾ സിമ്പിൾ ഗിയർ ട്രെയിൻ എന്താണ്, എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അപ്പോൾ അതിൻ്റെ ഗിയർ റേഷ്യോ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം, അതിൻ്റെ ട്രെയിൻ വാല്യൂ എന്താണ്, അതിനെക്കുറിച്ച് നമുക്ക് വരാം. അപ്പോൾ ഇതൊരു സ്കീമാറ്റിക് റെപ്രസെൻറ്റേഷൻ ആണ് ഒരു ഗിയർ ട്രെയിൻ്റെ, സിമ്പിൾ ഗിയർ ട്രെയിൻ്റെ സ്കീമാറ്റിക് റെപ്രസെൻറ്റേഷൻ. ഇവിടെ 2 ഗിയറുകളുണ്ട്. അപ്പോൾ ഇത് ഗിയർ നമ്പർ 1, ഇത് ഗിയർ നമ്പർ 2. അപ്പോൾ അതിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. 2 ഷാഫ്റ്റ് ഉണ്ട്. ഈ സെൻട്രൽ ഷാഫ്റ്റുകളാണ് ഈ 2 കാണിച്ചിട്ടുള്ളത്. ഓക്കെ, ഇതിൻ്റെ ടോപ്പ് വ്യൂ ആണ്. ഓക്കെ, അപ്പം ഈ ഗിയറിനെ കറക്കുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഗിയർ ഈ ഒരു പൊസിഷനിൽ ഒരു ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങുന്നു എന്ന് വിചാരിക്കുക. അപ്പോൾ ഈ ഗിയർ എങ്ങനെ കറങ്ങും? ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങും. അപ്പോൾ ഈ ഗിയറാണ് ഈ ഗിയറിനെ കറക്കുന്നത്. അപ്പം നമ്മൾ ഈ കറക്കുന്ന ഈ ഒരു ഗിയറിനെ നമ്മൾ എന്ത് വിളിക്കും? ഡ്രൈവർ ഗിയർ എന്ന് വിളിക്കും. ഡ്രൈവർ. അപ്പോൾ ഈ ഗിയറാണ് ഈ ഗിയറിനെ കറക്കുന്നത്. അതുകൊണ്ട് ഈ ഗിയർ നമ്മൾ ഡ്രൈവർ ഗിയർ എന്ന് വിളിക്കും. കറങ്ങുന്ന ഗിയർ ഇതാണ്. അപ്പോൾ ഈ ഗിയർ കാരണം ഈ ഗിയർ കറങ്ങി. അപ്പോൾ ഈ ഗിയറിനെ നമ്മൾ എന്ത് വിളിക്കും? ഡ്രിവൺ ഗിയർ എന്ന് വിളിക്കും. ഡ്രിവൺ ഗിയർ അല്ലെങ്കിൽ ഫോളോവർ എന്ന് വിളിക്കാം. ഫോളോവർ എന്ന് പറയാം. അപ്പോൾ നമ്മൾ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ഡ്രിവൺ ഗിയർ എന്ന് പറയാം, എളുപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ഫോളോവർ നമുക്കിവിടെ മാറ്റാം. അപ്പോൾ ഇത് ഡ്രൈവർ ഗിയർ, ഇത് ഡ്രിവൺ ഗിയർ. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ഇതൊരു ഗിയർ ട്രെയിനാണ്, സിമ്പിൾ ഗിയർ ട്രെയിനാണ്. അപ്പോൾ ഈ ഗിയർ ട്രെയിൻ എന്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും? അതിൻ്റെ ഗിയർ റേഷ്യോയെയും, അതേപോലെ ഗിയർ റേഷ്യോ അല്ലെങ്കിൽ സ്പീഡ് റേഷ്യോയെയും ഷാഫ്റ്റുകൾ തമ്മിലുള്ള പൊസിഷനെയും ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഒരു ഗിയർ ട്രെയിൻ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഗിയർ റേഷ്യോ എന്നുള്ളൊരു ടേം അവിടെ നമ്മൾ കണ്ടു. അപ്പോൾ ഗിയർ റേഷ്യോ എന്താണെന്ന് നോക്കാം. ഗിയർ റേഷ്യോ എന്ന് പറയുന്നത് ഡ്രൈവർ ഗിയറും അതേപോലെ തന്നെ ഡ്രിവൺ ഗിയറും തമ്മിലുള്ള സ്പീഡിൻ്റെ റേഷ്യോയും, അതേപോലെ തന്നെ ഡ്രൈവർ ഗിയറിൻ്റെ പല്ലിൻ്റെ എണ്ണവും ഡ്രിവൺ ഗിയറിൻ്റെ പല്ലിൻ്റെ എണ്ണവും ഡ്രൈവർ ഗിയറിൻ്റെ പല്ലിൻ്റെ എണ്ണവും തമ്മിൽ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലായിരിക്കും. അതായത് നമുക്ക് മാത്തമാറ്റിക്കലി നോക്കാം. അതായത് ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡ് നമ്മൾ N1 എന്നെടുക്കുക. N1
ഡ്രിവൺ ഗിയറിൻ്റെ സ്പീഡ് നമ്മൾ N2 എന്നെടുക്കുക. ഓക്കെ, അതേപോലെ തന്നെ ഡ്രൈവർ ഗിയറിൻ്റെ ടീത്തിൻ്റെ എണ്ണം നമ്മൾ T1 എന്നെടുക്കുക. ടീത്ത് എണ്ണം T1 എന്നെടുക്കുക. ഇതിൻ്റെ ടീത്തിൻ്റെ എണ്ണം നമ്മൾ T2 എന്നെടുക്കുക. അപ്പോൾ നമ്മൾ ഗിയർ റേഷ്യോ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ N1 ഡിവൈഡഡ് ബൈ N2 is equal to എന്താണ് T2 ബൈ T1. അപ്പോൾ ഇതാണ് ഗിയർ റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഗിയർ റേഷ്യോ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത് നോക്കാം. ഗിയർ റേഷ്യോ എന്ന് പറയുന്നത് ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡിൻ്റെ റേഷ്യോയും ഡ്രിവൺ ഗിയറിൻ്റെ സ്പീഡിൻ്റെ റേഷ്യോയും തമ്മിൽ അതേപോലെ തന്നെ ഡ്രിവൺ ഗിയറിൻ്റെ ടീത്തിൻ്റെ എണ്ണവും ഡ്രൈവർ ഗിയറിൻ്റെ ടീത്തിൻ്റെ എണ്ണം നമ്മൾ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും, ഓപ്പോസിറ്റ് ആയിരിക്കും. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ ഗിയർ റേഷ്യോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഗിയർ റേഷ്യോ എന്ന് പറയുന്നത് N1 ബൈ N2 is equal to T2 ബൈ T1. ഇനി നമുക്ക് ട്രെയിൻ വാല്യൂ എന്താണെന്ന് നോക്കാം. നമ്മൾ ട്രെയിൻ വാല്യൂ നമുക്ക് എന്താണെന്ന് നോക്കുമ്പോൾ ട്രെയിൻ വാല്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രിവൺ ഗിയറിൻ്റെ സ്പീഡ് റേഷ്യോ ടു ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡ് റേഷ്യോ, ആ ഒരു റേഷ്യോ ആണ് നമ്മൾ ട്രെയിൻ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ട്രെയിൻ വാല്യൂ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാം? ട്രെയിൻ വാല്യൂ ഇസ് ഈക്വൽ ടു എന്താണ്, ഇതിൻ്റെ സ്പീഡ് എന്താണ് N2 ഡിവൈഡ് ബൈ ഇതിൻ്റെ സ്പീഡ് എന്താണ് ഡ്രൈവർ ഗിയറിൻ്റെ N1 ഇസ് ഈക്വൽ ടു ഇനി പല്ലിൻ്റെ എണ്ണം എന്താണ് T1 ഏതാണ്, ഇതാണ് ഡ്രൈവർ ഗിയറിൻ്റെ ആണ് പല്ലിൻ്റെ എണ്ണം T1 എന്ന് നമ്മൾ പറഞ്ഞത്. T2 എന്ന് വന്നിട്ട് ഡ്രിവൺ ഗിയറിൻ്റെ ആണ്. അപ്പോൾ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? T1 ഡിവൈഡ് ബൈ T2. അപ്പോൾ ഗിയർ റേഷ്യോ എന്ന് പറയുന്നത് N1 ബൈ N2, അത് സ്പീഡ് ഓഫ് ഡ്രൈവർ ഗിയർ ടു ദ സ്പീഡ് ഓഫ് ഡ്രിവൺ ഗിയർ ഇസ് ഈക്വൽ ടു നമ്പർ ഓഫ് ടീത്ത് ഓഫ് ഡ്രൈവർ ഗിയർ ടു ദ നമ്പർ ഓഫ് ടീത്ത് ഓഫ് ഡ്രൈവർ ഗിയർ. ഇവിടെ ഡ്രിവൺ ഗിയർ ആണ്, ഇത് ഡ്രൈവർ ഗിയർ ആണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഗിയർ റേഷ്യോ എന്ന് പറയുന്നത്. അപ്പോൾ ഗിയർ റേഷ്യോ അല്ലെങ്കിൽ സ്പീഡ് റേഷ്യോ എന്ന് പറയും, അല്ലെങ്കിൽ വെലോസിറ്റി റേഷ്യോ എന്ന് പറയും, ഒക്കെ സെയിം ആണ്. അപ്പോൾ അതിൻ്റെ ട്രെയിൻ വാല്യൂ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്തു? N2 എന്ന് പറയുന്നത് എന്താണ് ഡ്രൈവർ ഗിയറിൻ്റെ N2 എന്ന് പറയുന്നത് നമ്മൾ ഡ്രിവൺ ഗിയറിൻ്റെ സ്പീഡാണ് N2 ടു N1 എന്ന് പറയുന്നത് ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡ്. അപ്പം N2 ഡിവൈഡ് ബൈ N1 ഇസ് ഈക്വൽ ടു T1 ബൈ T2. T1 എന്ന് പറയുന്നത് ഇതിൻ്റെ ടീത്തിൻ്റെ എണ്ണമാണ്, T2 എന്ന് പറയുന്നത് ഇതിൻ്റെ ടീത്തിൻ്റെ എണ്ണമാണ്. അപ്പോൾ ഇതാണ് ട്രെയിൻ വാല്യൂ എന്ന് പറയുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് സിമ്പിൾ ഗിയർ ട്രെയിനിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങൾ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അതായത് നമ്മൾ നേരത്തെ പറഞ്ഞു ഷാഫ്റ്റിൻ്റെ പൊസിഷനും അതേപോലെ തന്നെ ഗിയറിൻ്റെ റേഷ്യോയും ഗിയർ സ്പീഡ് റേഷ്യോയും തമ്മിൽ ഡിപ്പെൻഡ് ചെയ്തിട്ടായിരിക്കും ഒരു ഗിയർ ട്രെയിനിൻ്റെ പ്രവർത്തനം എന്ന് നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പോൾ നമുക്ക് ഇവിടെ നോക്കാം. ഇപ്പോൾ ഇവിടെ ഈ ഒരു ഷാഫ്റ്റ്, ഇപ്പോൾ ഞാൻ മറ്റേ നേരത്തെ ഉണ്ടായിരുന്ന പടം ഞാൻ മായ്ച്ചു കളഞ്ഞു. അപ്പോൾ ഈ ഒരു ഷാഫ്റ്റ് ഇവിടെയാണെന്ന് വിചാരിക്കുക, ഗിയർ ഇവിടെയാണെന്ന് വിചാരിക്കുക. ഓക്കെ, ഇവിടെയാണെന്ന് വിചാരിക്കുക. നമുക്ക് ഈ ഗിയറിൽ നിന്ന് ഈ ഗിയറിലേക്ക് പവർ ട്രാൻസ്മിറ്റ് ചെയ്യണം. അപ്പോൾ നമ്മൾ എങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്യും? കാരണം ഷാഫ്റ്റിൻ്റെ പൊസിഷൻ അവിടെ വേറെയാണ്. അപ്പോൾ നമുക്ക് പവർ ഈ ഒരു ഗിയറിൽ നിന്ന് ഈ ഒരു ഗിയറിലേക്കുള്ള പവർ ഔട്ട്പുട്ട് നമുക്കിവിടെ പോസിബിൾ അല്ല. അപ്പോൾ നമുക്ക് പോസിബിൾ ആക്കാനായിട്ട് നമ്മൾ സാധാരണയായിട്ട് രണ്ട് മെത്തേഡ് നമ്മൾ അഡോപ്റ്റ് ചെയ്യും. ഒന്നാമത്തെ മെത്തേഡ് എന്ന് പറയുന്നത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നുകിൽ നമുക്ക് ഗിയറിൻ്റെ വലിപ്പം കൂട്ടിക്കൊടുക്കാം, വലിയ ഗിയർ കൊടുക്കാം. ഇവിടെ വലിയ ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ ഈ ഗിയർ വലത്ത് കൊടുത്തു കഴിഞ്ഞാൽ രണ്ട് ഗിയർ തമ്മിൽ മെഷാവും. രണ്ട് ഗിയർ മെഷായി കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ പവർ ഔട്ട്പുട്ട് കിട്ടും. അല്ലാതെ നമുക്ക് വേറൊരു മെത്തേഡ് ചെയ്യാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിനിടയ്ക്ക് വേറൊരു ഗിയർ കൊടുക്കാം. വേറൊരു ഗിയർ ഇതിനിടയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോഴും നമുക്ക് പവർ ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പോൾ ആ ഗിയറിൽ നിന്ന് അടുത്ത ഗിയറിലേക്ക് പവർ പോകും, ആ ഗിയറിൽ നിന്ന് അടുത്ത ഗിയറിലേക്ക് നമുക്ക് പവർ ഔട്ട്പുട്ട് കിട്ടും. അപ്പോൾ രണ്ട് മെത്തേഡാണ് നമ്മൾ സാധാരണയായിട്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യത്തെ മെത്തേഡ് ഗിയറിൻ്റെ വലിപ്പം കൂട്ടും. അപ്പോൾ അത് നമുക്ക് എക്കണോമിക്കലി അത്ര പ്രാക്ടിക്കൽ അല്ല. കാര്യം കോസ്റ്റ് വൈസ് നോക്കുവാണെന്ന് ഒരുപാട് കോസ്റ്റ് ആകും അതിനതിൽ. അത് മാത്രമല്ല പിന്നെ ഇൻകൺവീനിയൻസും ആയിരിക്കും അത്. അപ്പം അതുകൊണ്ട് നമ്മൾ അഡോപ്റ്റ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഇൻ്റർമീഡിയറ്റ് ഗിയറുകൾ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളൊരു ഗിയർ കൂടെ ഇട്ട് കൊടുത്തു. അപ്പോൾ എന്ത് സംഭവിച്ചു? ഡ്രൈവർ ഗിയർ, ഇതാണ് നമ്മുടെ
ഡ്രിവൺ ഗിയർ കേട്ടോ, അല്ലെങ്കിൽ ഫോളോവർ, അല്ലെങ്കിൽ ഡ്രിവൺ. ഈ ഗിയറിനെ നമ്മൾ എന്ത് വിളിക്കും? ഇന്റർമീഡിയറ്റ് ഗിയർ എന്ന് വിളിക്കും. ഇന്റർമീഡിയറ്റ് ഗിയർ അല്ലെങ്കിൽ ഐഡ്ലർ ഗിയറുകൾ എന്ന് നമ്മൾ വിളിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കൊടുത്തേക്കുന്ന ഗിയറുകളാണ് നമ്മൾ ഐഡ്ലർ ഗിയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇന്റർമീഡിയറ്റ് ഗിയറുകൾ എന്ന് പറയും. അപ്പോൾ നമുക്ക് ഈ ഡ്രോയിങ് നോക്കാം. ഇതിനകത്തിൽ നമ്മൾ ഇതാണ് ഡ്രൈവർ ഗിയർ. ഈ ഡ്രൈവർ ഗിയറിൻ്റെ റൊട്ടേഷൻ ക്ലോക്ക് വൈസിലാണ്. ഓക്കെ, അപ്പോൾ ഇതെന്ത് സംഭവിക്കും? ഈ ഗിയർ ഇങ്ങനെ കറങ്ങുമ്പോൾ ഈ ഗിയർ ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങും. അപ്പോൾ ഈ ഗിയർ ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങി കഴിഞ്ഞാൽ ഇതെന്ത് സംഭവിക്കും? വീണ്ടും പഴയ പൊസിഷനിൽ തന്നെ വരും. അതായത് ഈ ഗിയർ ഈ പൊസിഷനിൽ തന്നെ ഈ ഗിയർ കറങ്ങും. ശരിയല്ലേ? അപ്പോൾ എന്ത് സംഭവിച്ചു? ഇവിടെ നമ്മൾ ഒരു ഗിയറേ കൊടുത്തുള്ളൂ. നമ്പർ ഓഫ് ഗിയർ ഇവിടെ ഇന്റർമീഡിയറ്റ് ഗിയറിൻ്റെ എണ്ണം 1 ഓക്കെ, അപ്പോൾ ഇവിടെ എന്ത് സംഭവിച്ചു? അതിൻ്റെ പവർ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഈ ഗിയറിൽ നിന്നും ഈ ഗിയറിലേക്ക് പോയി, ഈ ഗിയറിൽ നിന്നും ഈ ഗിയറിലേക്ക് ഔട്ട്പുട്ട് പോയി. അപ്പോൾ നമുക്ക് ഇതൊരു എക്കണോമിക്കലി വലിയ കുഴപ്പമില്ലാത്തൊരു മെത്തേഡ് ആയതുകൊണ്ട് നമ്മൾ ഈ മെത്തേഡാണ് നമ്മൾ സാധാരണയായിട്ട് അഡോപ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് ഇന്റർമീഡിയറ്റ് ഗിയർ വന്നു കഴിഞ്ഞാലുള്ള സ്പീഡ് റേഷ്യോ അല്ലെങ്കിൽ അതിൻ്റെ ഗിയർ റേഷ്യോ എങ്ങനെയാണെന്നുള്ളത് നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞു ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ N1 എന്ന് നമ്മൾ വീണ്ടും എടുക്കുന്നു, N1. ഇന്റർമീഡിയറ്റ് ഗിയറിൻ്റെ സ്പീഡ് N2. ഡ്രിവൺ ഗിയർ അല്ലെങ്കിൽ ഫോളോവറിൻ്റെ സ്പീഡ് N3. അപ്പോൾ നമ്മളിവിടെ 3 യൂണിറ്റ് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ സ്പീഡ് N1, ഇതിൻ്റെ സ്പീഡ് N2, ഇതിൻ്റെ സ്പീഡ് N3. അതുപോലെ തന്നെ ഇതിൻ്റെ ഗിയർ ടീത്തിൻ്റെ എണ്ണം T1, ഇതിൻ്റെ ടീത്തിൻ്റെ എണ്ണം T2, ഇതിൻ്റെ ടീത്തിൻ്റെ എണ്ണം T3. അപ്പോൾ നമ്മൾ നേരത്തെ ഒരു കാൽക്കുലേഷൻ ചെയ്തായിരുന്നു. 2 ഗിയറുകൾ തമ്മിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഗിയർ റേഷ്യോ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ ഓൾറെഡി കാൽക്കുലേറ്റ് ചെയ്ത് നമ്മൾ കഴിഞ്ഞ കുറച്ചും നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്തിൽ എങ്ങനെ കാൽക്കുലേഷൻ ചെയ്യുന്നത്? നമ്മൾ ആദ്യം ഈ 2 ഗിയറിൻ്റെ, അത് ഈ ഗിയറും ഈ ഗിയറുകളാണ് മെഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ 2 മെഷ് ചെയ്തിട്ടുള്ള ഗിയറിൻ്റെ ഗിയർ റേഷ്യോ നമ്മൾ ആദ്യം കാൽക്കുലേറ്റ് ചെയ്യണം. അതായത് ഇതിൻ്റെ ഗിയർ എങ്ങനെയാണ്, ഇതിൻ്റെ ഗിയർ റേഷ്യോ എങ്ങനെയാണ് നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്യുന്നത്? N1 ഡിവൈഡഡ് ബൈ N2 ഈക്വൽ ടു എന്താണ്? T2 ഡിവൈഡ് ബൈ T1. ഇതാണ് നമ്മൾ ഈ 2 ഗിയറുകൾ തമ്മിലുള്ള ഗിയർ റേഷ്യോ എന്ന് പറയുന്നത്. N1 ബൈ N2, അതായത് സ്പീഡ് ഓഫ് ഡ്രൈവർ ഗിയർ ഡിവൈഡ് ബൈ സ്പീഡ് ഓഫ് ഇന്റർമീഡിയറ്റ് ഗിയർ ഈക്വൽ ടു നമ്പർ ഓഫ് ടീത്ത് ഓഫ് ഏത് ഗിയർ? ഇന്റർമീഡിയറ്റ് ഗിയർ ഡിവൈഡ് ബൈ നമ്പർ ഓഫ് ടീത്ത് ഓഫ് ഡ്രൈവർ ഗിയർ. അപ്പോൾ ഇതാണ് ഈ 2 ഗിയറുകൾ തമ്മിലുള്ള കാൽക്കുലേഷൻ, ഗിയർ റേഷ്യോ കാൽക്കുലേഷൻ. അപ്പോൾ ഈ അടുത്ത 2 ഗിയറുകൾ നമ്മൾ മെഷ് ചെയ്യുന്നത് ഏതൊക്കെയാണ്? ഈ ഗിയറും തമ്മിലാണ് മെഷ് ആവുന്നത്. അപ്പോൾ ഈ ഗിയറിൻ്റെ റേഷ്യോ എന്താണ്? ഈ ഗിയറുകൾ തമ്മിലുള്ള റേഷ്യോ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യാം. അതായത് ഇതിൻ്റെ സ്പീഡ് എന്താണ്? N2 ഡിവൈഡ് ബൈ ഇതിൻ്റെ സ്പീഡ് എന്താണ്? N3 ഈക്വൽ ടു, അപ്പോൾ എന്ത് വരും? പിന്നെ നമ്മൾ ടീത്തിൻ്റെ നോക്കുന്നത് ഫോളോവർ ഗിയറിൻ്റെ ടീത്തും ഇന്റർമീഡിയറ്റ് ഗിയറിൻ്റെ തമ്മിലുള്ള ടീത്തുകൾ തമ്മിലുള്ള റിലേഷനാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ടീത്തിൻ്റെ എണ്ണം T3 ഡിവൈഡ് ബൈ ഇവിടുത്തെ ടീത്തിൻ്റെ എണ്ണം T2. അപ്പോൾ ഈ ഇക്വേഷൻ എന്ന് പറയുന്നത് ഈ 2 ഗിയറുകൾ തമ്മിലുള്ള ഗിയർ റേഷ്യോ ആണ്. ഇതെന്ന് പറയുന്നത് ഈ 2 ഗിയറുകൾ തമ്മിലുള്ള ഗിയർ റേഷ്യോ ആണ്. അപ്പോൾ ഈ ഒരു ഗിയർ ട്രെയിനിൻ്റെ ഗിയർ റേഷ്യോ നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യും? അത് നമുക്കിപ്പോൾ നോക്കാം. N1 ബൈ N2 ഇസ് ഈക്വൽ ടു T2 ബൈ T1. ഒന്നാമത്തെ പെയർ ഗിയറിൻ്റേത്. രണ്ടാമത്തേതിൻ്റെ എങ്ങനെയാണ്? N2 ബൈ N3 ഇസ് ഈക്വൽ ടു T3 ബൈ T2. അപ്പോൾ നമുക്കിത് മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ N1 ബൈ N2 ഇൻറ്റു N2 ബൈ N3 is equal to T2 by T1 into T3 by T2. അപ്പോൾ നമുക്ക് ഇതിൽ ഇത് 2 ക്യാൻസൽ ചെയ്യാം, അതുപോലെ തന്നെ ഇത് 2 ക്യാൻസൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ഇവിടെ എന്ത് കിട്ടി? N1 ഡിവൈഡ് ബൈ N3 is equal to T3 by T1 എന്ന് കിട്ടി. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ ഇക്വേഷൻ എങ്ങനെയായിരുന്നു? ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡും അതുപോലെ തന്നെ ഫോളോവർ ഗിയറിൻ്റെ സ്പീഡും അതുപോലെ തന്നെ ഫോളോവർ ഗിയറിൻ്റെ ടീത്തിൻ്റെ എണ്ണവും അല്ലെങ്കിൽ പിന്നെ ഡ്രിവൺ ഗിയറിൻ്റെ ടീത്തിൻ്റെ എണ്ണവും
പിന്നെ ഡ്രൈവർ ഗിയറിൻ്റെ ഇതിൻ്റെ എണ്ണം നമ്മൾ ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണൽ ആയിരിക്കും നമ്മൾ ആദ്യമേ പറഞ്ഞു. അപ്പോൾ ആ ഇക്വേഷൻ നമ്മൾ നേരത്തെ ചെയ്ത ഇക്വേഷൻ ഫോർമുലയെ അത് തന്നെയാണ് നമുക്ക് ഇവിടെയും കിട്ടിയിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ഇതാണ് അതിൻ്റെ ഗിയർ റേഷ്യോയുടെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുപോലെ നമുക്ക് വേറൊരു കാര്യം നോക്കാനുള്ളത്, നമുക്ക് ഇവിടെ ഇപ്പം നമ്മളൊരു ഗിയർ ഇവിടെ കൊടുത്തു, ഇവിടെ അടുത്തൊരു ഗിയർ കൊടുത്തു, ഇവിടെ അടുത്തൊരു ഗിയർ കൊടുത്തു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത് ഇങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ റൊട്ടേഷൻ ഇങ്ങനെയാണ്. ഇത് ക്ലോക്ക് വൈസ് കറങ്ങുമ്പോൾ ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങും. ഇത് ആൻറ്റി ക്ലോക്ക് വൈസ് കറങ്ങുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇങ്ങനെ കറങ്ങുന്ന സമയത്ത് ഇത് വീണ്ടും ഇങ്ങനെ ഈ റൊട്ടേഷനിൽ ഇത് കറങ്ങും. അപ്പോൾ നമുക്ക് എന്ത് സംഭവിക്കാം, എന്ത് നമുക്ക് മനസ്സിലാക്കാം? ഇതിൻ്റെ ഡയറക്ഷനും അതായത് ഡ്രിവൺ ഗിയറിൻ്റെ ഡയറക്ഷനും ഫോളോവർ ഡയറക്ഷനും ഒരേ ഡയറക്ഷനിലാണ് കറങ്ങുന്നത്, അത് സിംഗിൾ ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിവിടെ നമ്മൾ ഓൾറെഡി എക്സ്പ്ലെയിൻ ചെയ്തു. അപ്പോൾ നമുക്ക് ഇതും കൂടെ നോക്കാം. അതായത് ഇവിടെ ഇപ്പോൾ ഒരു ഗിയർ കൊടുത്തിട്ടുള്ളത്, അപ്പോൾ ഇവിടെ നമ്മൾ 2 ഗിയർ കൊടുക്കും. അപ്പോൾ ഷാഫ്റ്റിൻ്റെ പിന്നെ പൊസിഷൻ വീണ്ടും വലുതാണെന്ന് വിചാരിക്കുക. അപ്പോൾ നമുക്ക് ഒരു ഗിയറിൽ നിന്നും ലാസ്റ്റ് ഫോളോവറിലേക്ക് നമുക്ക് പവർ ട്രാൻസ്മിറ്റ് ചെയ്യണം. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇവിടെ നോക്കാം. ഇത് പിന്നെ ഡ്രൈവർ ഗിയറാണ്. ഇവിടെ ഇൻ്റർമീഡിയറ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്, ഇവിടെ ഇൻ്റർമീഡിയറ്റ് ഗിയർ കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഔട്ട്പുട്ട് ഗിയറാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഫോളോവർ, അല്ലെങ്കിൽ അതിൻ്റെ ഡ്രിവൺ ഗിയർ എന്ന് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ 2 എണ്ണം കൊടുത്തു, ഇവിടെ നമ്മൾ ഒരെണ്ണേ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരെണ്ണം കൊടുത്ത സമയത്ത് ഇതിൻ്റെ ഡയറക്ഷൻ സെയിം ആണ്. ഈ ഡ്രൈവർ ഗിയറിൻ്റെയും ഡ്രിവൺ ഗിയറിൻ്റെ ഡയറക്ഷൻ സെയിം ഡയറക്ഷനാണ് അതിൻ്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് എങ്ങനെ വരുന്നത് നോക്കാം. ഇവിടെ ഈ ഒരു ഗിയർ ഇങ്ങനെ കറങ്ങുന്നതെന്ന് വിചാരിക്കുക, ക്ലോക്ക് വൈസിൽ കറങ്ങുന്നു. അപ്പോൾ ഇതെന്ത് സംഭവിക്കും? ഇത് ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങും. ഇത് ആൻറ്റി ക്ലോക്ക് വൈസിൽ കറങ്ങുന്ന സമയത്ത് ഇതെന്ത് സംഭവിക്കും? ഇത് വീണ്ടും ഈ ഒരു ഡയറക്ഷനിൽ കറങ്ങും. ഇത് ഈ ഡയറക്ഷനിൽ കറങ്ങി ഇത് സംഭവിക്കും. ഇത് വീണ്ടും ഏത് ഡയറക്ഷനിൽ പോകും? ഇങ്ങനെ പോകും. കണ്ടില്ലേ? ഇത് ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇതിങ്ങനെ കറങ്ങി കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ കറങ്ങും. അപ്പോൾ എന്ത് സംഭവിക്കും? ഇതിങ്ങനെ ഈ ഒരു പൊസിഷനിലായിരിക്കും ഇത് കറങ്ങുന്നത്. അപ്പോൾ ഇതും ഇങ്ങനെ ഈ ഒരു പൊസിഷനിലായിരിക്കും ഇത് കറങ്ങുന്നത്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഇത് രണ്ടും ഓപ്പോസിറ്റിലാണ് കറങ്ങുന്നത്. അപ്പോൾ 2 ഗിയറുകൾ ഇൻ്റർമീഡിയറ്റ് ഗിയറുകൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഓപ്പോസിറ്റ് ആയിരിക്കും അതിൻ്റെ പിന്നെ റൊട്ടേഷൻ എന്ന് പറയുന്നത്. ഡ്രൈവർ ഗിയറിൻ്റെയും ഡ്രിവൺ ഗിയറിൻ്റെയും റൊട്ടേഷൻ ഓപ്പോസിറ്റ് ആയിരിക്കും 2 ഗിയറുകൾ വന്നു കഴിഞ്ഞാൽ. ഇപ്പോൾ നമ്മളിപ്പോൾ കണ്ടു എങ്ങനെ കറങ്ങുന്നുള്ളത്. അതേപോലെ തന്നെ പിന്നെ ഒറ്റ ഗിയറാണ്, ഒറ്റ ഇൻ്റർമീഡിയറ്റ് ഗിയർ അല്ലെങ്കിൽ ഐഡലർ ഗിയറാണ് ഇവിടെ വരുന്നത്, ഈ ഗിയർ ട്രെയിനിൽ വരുന്നതെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഡ്രൈവർ ഗിയറിൻ്റെയും ഡ്രിവൺ ഗിയറിൻ്റെയും റൊട്ടേഷൻ സെയിം ആയിരിക്കും എന്നുള്ളത് നമുക്ക് ഈ ഒരു ഡയഗ്രത്തിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് കാൽക്കുലേഷൻ എങ്ങനെയായിരുന്നു നമുക്ക് ഒന്നും കൂടെ ഒന്ന് നോക്കാം. ഫസ്റ്റ് കാൽക്കുലേഷൻ നമ്മൾ 2 ഗിയറുകൾ മാത്രം വരുന്ന സമയത്ത് അതിൻ്റെ ഗിയർ റേഷ്യോ എന്ന് പറയുന്നത് N1/N2 = T2/T1 ആയിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് കിട്ടിയത് എന്താണ്? അതും സെയിം ആണ്. കാര്യം സെയിം എന്ന് പറയാൻ കാര്യം എന്താണ്? പിന്നെ ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡ്, ഡ്രിവൺ ഗിയറിൻ്റെ സ്പീഡ്, പിന്നെ ഡ്രിവൺ ഗിയറിൻ്റെ ടീത്ത്, ഡ്രൈവർ ഗിയറിൻ്റെ ടീത്ത് ഇവിടെ സെയിം ആണ്. പിന്നെ ഡ്രിവൺ ഗിയറിൻ്റെ സ്പീഡ്, ഡ്രൈവർ ഗിയറിൻ്റെ സ്പീഡ്, ഡ്രിവൺ ഗിയറിൻ്റെ സ്പീഡ്, ഡ്രിവൺ ഗിയറിൻ്റെ ടീത്ത്, പിന്നെ അതേപോലെ തന്നെ ഡ്രൈവർ ഗിയറിൻ്റെ ടീത്ത്. ഇപ്പോൾ രണ്ടും സെയിം ആണ്. അപ്പോൾ നമുക്ക് ഇത് എന്ത് മനസ്സിലാക്കാം? നമ്മളിവിടെ അഡീഷണൽ ഗിയർ കൊടുത്തു കഴിഞ്ഞാലും ഗിയർ കൊടുക്കാണ്ടിരുന്നാലും ഗിയർ റേഷ്യോയിൽ വ്യത്യാസമൊന്നും വരുന്നില്ല. ഗിയർ റേഷ്യോ സെയിം തന്നെ ആയിരിക്കും. നമ്മൾ അഡീഷണലി എത്ര ഗിയർ കൊടുത്തെന്ന് പറഞ്ഞാൽ ഗിയർ റേഷ്യോ സെയിം തന്നെ ആയിരിക്കും. ഒരു സിമ്പിൾ ഗിയർ ട്രെയിനിൽ ഗിയർ റേഷ്യോ സെയിം തന്നെ ആയിരിക്കും. അപ്പോൾ അതാണ് നമുക്ക് പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ജസ്റ്റ് പിന്നെ എൻ്റെ പാർട്ട് നമ്പർ 1 ആണ് നമ്മൾ ഇന്ന് ചെയ്തത്. അപ്പോൾ നമ്മൾ സിമ്പിൾ ഗിയർ ട്രെയിനെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ അതിൻ്റെ ഗിയർ കാൽക്കുലേഷൻ, ഗിയർ റേഷ്യോ കാൽക്കുലേഷൻ, അതേപോലെ തന്നെ അതിൻ്റെ പിന്നെ ട്രെയിൻ വാല്യൂ എങ്ങനെയാണ്, അതേപോലെ തന്നെ ഓരോ ഗിയറും എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, ഇൻ്റർമീഡിയറ്റ് ഗിയർ കൊടുക്കേണ്ടതിൻ്റെ ആവശ്യം എന്താണ്, അപ്പോൾ ഇതിനെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്തു. അപ്പോൾ ഏകദേശം എല്ലാവർക്കും ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ഈ ഒരു ചാനൽ കാണുന്നത്, നിങ്ങൾ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയൊരു ഇതിൻ്റെ സെക്കൻഡ് പാർട്ടോട്ട് നമുക്ക് വീണ്ടും കാണാം. അടുത്ത പാർട്ടിൽ നമുക്ക് ഇതിൻ്റെ കോമ്പൗണ്ട് ഗിയർ സിസ്റ്റം, അതേപോലെ തന്നെ റിവേർട്ടഡ് ഗിയർ സിസ്റ്റം നമുക്ക് ചെയ്യാം. അതിന് അടുത്ത പാർട്ടിൽ നമുക്ക് എപ്പിസൈക്ലിക് ഗിയർ സിസ്റ്റം ചെയ്യാം. കാരണം എപ്പിസൈക്ലിക് ഗിയർ സിസ്റ്റം നമ്മൾ ചെയ്യുമ്പോൾ കുറച്ച് ലെങ്ത് ആയിരിക്കും വീഡിയോ, കാര്യം ഒരുപാട് കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും എല്ലാവർക്കും നന്ദി, നമസ്കാരം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. ബൈ.